പുതുക്കാട് മേഖലയിൽ ഇരുചക്ര വാഹന മോഷണം പതിവാകുന്നു. ആമ്പല്ലൂർ, പുതുക്കാട് റെയിൽവേ സ്റ്റേഷൻ പരിസരം, പുതുക്കാട് KSRTC സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളിൽ നിന്നാണ് സ്ഥിരമായി വാഹനങ്ങൾ മോഷണം പോകുന്നതായി പരാതിയുള്ളത്. ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന് പെട്രോളും ഹെൽമറ്റും കവരുന്നതായും യാത്രക്കാർ പറയുന്നു. വ്യാഴാഴ്ച പുതുക്കാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പാർക്ക് ചെയ്തിരുന്ന കറുത്ത നിറമുള്ള ആക്ടിവ സ്കൂട്ടർ മോഷണം പോയിരുന്നു. പാഴായി സ്വദേശിയുടേതാണ് വാഹനം. ജോലിക്ക് പോകുമ്പോൾ പുതുക്കാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പാർക്ക് ചെയ്തിരുന്നതാണ്. വൈകിട്ട് മടങ്ങി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. മുൻപും ഇവിടെ പാർക്ക് ചെയ്തിരുന്ന മറ്റു ചില വാഹനങ്ങൾ നഷ്ടപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. മോഷണം തുടർക്കഥയാകുന്നത് യാത്രക്കാരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ട്രെയിൻ മാർഗം വിവിധയിടങ്ങളിലേക്ക് പോകുന്ന അനവധി പേരാണ് സ്റ്റേഷന്റെ സമീപ പ്രദേശത്ത് വാഹനങ്ങൾ നിർത്തിയിടാറുള്ളത്. മോഷണത്തിനു പിന്നിൽ വൻ സംഘം തന്നെ ഉണ്ടോ എന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. പോലീസിന്റെ നിരീക്ഷണം കർശനമല്ലെന്നും ആക്ഷേപമുണ്ട്. ഇവിടങ്ങളിൽ സുരക്ഷിതമായിട്ട് പാർക്കിംഗ് ചെയ്യാനുള്ള സൌകര്യം വളരെ കുറവാണ്. വ്യാഴാഴ്ച രാത്രിയിൽ നന്ദിക്കരയിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ട ബൈക്കും മോഷണം പോയി. ഇരുവരും പുതുക്കാട് പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം കല്ലൂർ സ്വദേശി ആമ്പല്ലൂരിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കും നഷ്ടപ്പെട്ടു. ഈ വാഹനം പിന്നീട് വരന്തരപ്പള്ളി പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് ഉടമയ്ക്ക് കൈമാറി. പുതുക്കാട് സ്വദേശിയായ സ്കൂൾ വിദ്യാർത്ഥിയുടെ സൈക്കിൾ മോഷണം പോയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. മോഷണത്തിനെതിരെ കർശന നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഹാൻഡ്ലോക്ക് ചെയ്യാത്ത വാഹനങ്ങളാണ് കൂടുതലും നഷ്ടപ്പെടുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ദീർഘദൂര യാത്രക്കാരും ജോലി ആവശ്യങ്ങൾക്കായും പോകുന്നവർക്ക് സുരക്ഷിതമായി വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കാത്തത് വലിയൊരു തലവേദനയാവുകയാണ്. മേഖലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ സുരക്ഷിതമായി വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് യാത്രക്കാർ പറയുന്നു. പുതുക്കാട് KSRTC സ്റ്റാൻഡ് പരിസരം, പുതുക്കാട് പഞ്ചായത്ത്, ട്രഷറി സ്ഥാപനങ്ങളുള്ള ഭാഗത്ത് പോലും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാത്തത് അധികൃതരുടെ അനാസ്ഥയെന്നും ആരോപണമുണ്ട്. മോഷണ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുകൂടി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ പോലീസ് മുൻകൈയെടുക്കാത്തത് ഖേദകരമാണെന്ന് ആക്ഷേപമുയരുന്നു.